ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാം. ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. കൃഷ്ണ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് 4ാമത്തെ മന്ത്രമാണ് നമ്മൾ പഠിക്കുക. 3ാമത്തെ മന്ത്രം ആരെങ്കിലും ബൈഹാർട്ട് ചെയ്തോ? ഹരേ കൃഷ്ണ ബൈഹാർട്ട് ചെയ്തു മാതാജി. ചൊല്ലിക്കോളും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആസുര്യാനാമ തേ ലോക അന്ധേന തമസാവൃതാഃ താം തേ പ്രേത്യാപി ഗച്ഛന്തി ഏകൈശ്ച ആത്മഹനോ ജനാഃ. ഹരേ കൃഷ്ണ. ഹരിബോൾ. ഇനി ആരാ ചൊല്ലുന്നെ? ആസുര്യാനാമതേ ലോക അന്ധേന തമസാവൃതാഃ താം തേ പ്രേത്യാപി ഗച്ഛന്തി ആത്മഹനോ ജനാഃ. അപ്പൊ നന്നായിട്ട് പഠിക്കാൻ എല്ലാവരും നോക്കുക. ചിലർക്കൊക്കെ കുറച്ചറിയാം അല്ലേ? കുറച്ചറിയാമോ? അപ്പൊ ബാക്കി നമുക്ക് ഉണ്ട് സമയം. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്തോ. ചെയ്തോളാം. അല്ലെങ്കിൽ മനസ്സിലാവും. കമലാക്ഷി മാതാജി മ്യൂട്ട് ചെയ്യാം മാതാജി. എനിക്ക് എന്തോ പറ്റുന്നില്ല. അതാ എന്തൊക്കെ ശബ്ദം. ശരി. ഹരേ കൃഷ്ണ. ഇപ്പൊ മന്ത്രം 4. ഇപ്പൊ മന്ത്രം 4 മുതൽ 8 വരെയുള്ള കാര്യങ്ങൾ പറയുന്നത് ആത്മീയ ദർശനത്തോടെ ഈശ്വരനെ മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ നമ്മൾ
ആത്മീയ തലത്തിൽ എത്തി ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. ആത്മീയ തലത്തിലെത്തിയിട്ട് ആ തരത്തിൽ ഭഗവാനെ മനസ്സിലാക്കണം. ഈശൻ എന്നാണ് ഈശോപനിഷത്തിൽ പറയുന്നത് അല്ലേ? അപ്പൊ ഈശനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. 4-ാമത്തെ ശ്ലോകം. അനിജദേഹം മനസോ ജവീയോ നൈനദേവാബ്ജുവൻ പൂർവമർഷത് തദ്ധാവതോ അന്യാൻ തദ്ധാവതോന്യാൻ അത്തേതി തിഷ്ഠത് തസ്മിന്നപോ മാതിരിശ്വാ ദദാതി. അനേജദേഹം മനസോ ജവീയോ നൈനദേവാ ആബ്ജുവൻ പൂർവമർഷത് തദ്ധാവതോന്യാൻ അത്തേതി തിഷ്ഠത് തസ്മിന്നപോ മാതിരിശ്വാ ദദാതി. അനേജത് ഏകം, അതാണ് ഒരുമിച്ച് വരുമ്പോ അനേജദേകം. അനേജത് ഏകം അനേജദേകം. മനസ്സോ ജവീയോ നൈനദേവ, നമ്മൾ പിരിച്ചു പറയുമ്പോ ന ഏനത് ദേവ, ന ഏനത് ദേവ എന്ന് വരും. അപ്പൊ അതാണ് നൈനത് ദേവ. നൈനദേവ എന്ന് എഴുതിയിരിക്കുന്നത്. ആപ്നുവൻ പൂർവം അർഷത്, പൂർവം അർഷത്, പൂർവം അർഷത്. അടുത്ത് വരുന്നത് തത് ധാവതോ, തത് ധാവതോ തദ്ധാവതോ അന്യാൻ അന്യേതി അത്തേതി, അന്യാൻ അത്തേതി തിഷ്ഠത്. തദ് ധാവത് അന്യാൻ അത്തേതി, അതാണ് തദ്ധാവതോന്യാൻ അത്തേതി എന്ന് ഒരുമിച്ച് വായിക്കുന്നത്. തദ്ധാവതോന്യാൻ അത്തേതി തിഷ്ഠത് തസ്മിൻ അപോ മാതരിശ്വ ദദാതി. തസ്മിൻ അപോ മാതരിശ്വ ദദാതി. അനേജദേകം മനസോ ജവീയോ നൈനദേവാ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോന്യാൻ അത്തേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശ്വാ ദദാതി. വായിക്കാൻ മനസ്സിലായെന്ന് വിചാരിക്കുക. അപ്പൊ അതിന്റെ അന്വയം പറയുന്നത് തത്, അത് നമ്മൾ ചേർത്തിരിക്കുന്നതാണ്. തത് അതായത് ആ ആത്മതത്വം. അനേജത് ഇളകാത്തത്. ഏകം അതായത് ഒന്നായത്, അദ്വിതീയമായത്. മനസഹ ജവീയ, മനസ്സിനേക്കാൾ അധികം വേഗതയുള്ളതാണ്. പൂർവം അർഷത് ഏനത്, മുമ്പേ പോകുന്ന ഇതിനെ, അതായത് ഈ ആത്മതത്വത്തെ. എന്നുവെച്ചാൽ ഭഗവാൻ മുമ്പേ പോകും എന്നുള്ളത്, മുന്നേ പോകുന്ന ഭഗവാനെ. ദേവാഹ ജ്ഞാനി, ദേവാഹ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരും ആകാം, നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളും ആകാം. മനുഷ്യരുടേതാണെങ്കിൽ ജ്ഞാനേന്ദ്രിയങ്ങൾ, ദേവന്മാരാണെങ്കിൽ ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ. അപ്പൊ ഇതെല്ലാം ഭൗതികതയിൽ വരുന്നവരാണ് അല്ലേ. ജീവസത്ത എന്ന് പറയുമ്പോ ആരൊക്കെ വരും? മനുഷ്യരും വരും, ദേവന്മാരും വരും. എല്ലാവരും ഭൗതിക ലോകത്താണ് അല്ലെ. ബ്രഹ്മലോകം വരെയുള്ളത് ഭൗതിക ലോകമാണ്. അപ്പം ബ്രഹ്മാവും ഭൗതികതയിലുള്ള ആളാണ്, മരണമുണ്ട്. അപ്പോ ദേവാഹ എന്ന് പറയുമ്പോൾ അതിന് രണ്ടർത്ഥം കൊടുക്കാം. മനുഷ്യരുടേതാണെങ്കിൽ ജ്ഞാനേന്ദ്രിയങ്ങൾ, പിന്നെ ഏതാണ്? ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ എന്നുള്ളതും വരും. ന ആപ്നുവൻ എന്ന് വെച്ചാൽ പ്രാപിച്ചില്ല. തിഷ്ഠത് തത്ത് എന്ന് വെച്ചാല് നിശ്ചലമായ അത്, തത് എന്ന് വെച്ചാൽ അത്, അതായത് ഒരിടത്ത് തന്നെ നിൽക്കുന്ന അത്. അതാരാണ്? നിരപേക്ഷ സത്യം അല്ലെ, ഭഗവാൻ. ധാവത് അന്യാൻ, വേഗത്തിൽ ചരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റുള്ളവയെ. വേഗത്തിൽ ചരിച്ച് എന്ന് വെച്ചാൽ റണ്ണിങ് എന്നുള്ളതാണ്. അപ്പൊ ചരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവയെ എന്ത് ചെയ്യുന്നു? അത്തേതി അതിക്രമിക്കുന്നു, അല്ലെങ്കിൽ പിന്നിലാക്കുന്നു.
ഇത് ഭഗവാൻ മുന്നേ പോകും, അപ്പൊ എല്ലാവരും ആരാണ് പുറകിലോട്ടാകും. തസ്മിൻ ആ ആത്മതത്വത്തിൽ അല്ലെങ്കിൽ അവനിൽ മാതരിശ്വ വായു, അതായത് കാറ്റിന്റെയും മഴയുടെയും അതിദേവത, അതാണ് മാതരിശ്വ എന്ന് പറയുന്ന കാറ്റിന്റെയും മഴയുടെയും ദേവൻ, അതിദേവത. നമ്മൾ ദേവത എന്നാണ് എല്ലാവരെയും പറയുന്നത്. അബഹ പ്രാണികളുടെ കർമ്മങ്ങള് അല്ലെങ്കിൽ എല്ലാ പ്രപഞ്ച ചലനങ്ങളെയും ദദാതി നിയന്ത്രിക്കുന്നു. എല്ലാ പ്രപഞ്ച ചലനങ്ങളെയും അല്ലെങ്കിൽ ജീവസത്തകളുടെ എല്ലാ കർമ്മങ്ങളെയും നിയന്ത്രിക്കുന്നു. അതാണ് ഇതിന്റെ അന്വയാർത്ഥം വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് എന്താണ് പറയുന്നത്? ഭഗവാനെ കുറിച്ച് ആത്മതത്വം, അതായത് ഭഗവാന്റെ വിവരണവും പിന്നെ ഏതാണ് ആത്മജ്ഞാനിയുടെ ലക്ഷണവുമാണ് ഇതിന് പറയുന്നത്. ഭഗവാന്റെ വിവരണം, ഭഗവാൻ എന്തൊക്കെയാണ്, അദ്ദേഹത്തിന്റെ എന്താണ് സവിശേഷതകൾ എന്തൊക്കെയാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ വിഭൂതികൾ പഠിച്ചില്ലേ, ഭഗവാന്റെ വിഭൂതികൾ. അപ്പൊ അതേപോലെ എന്തൊക്കെയാണ് ഭഗവാന്റെ സവിശേഷതകളെന്നും ആത്മജ്ഞാനം ലഭിച്ച ഒരാളിന്റെ ലക്ഷണങ്ങളും എന്തൊക്കെയാണെന്നാണ് ഈ മന്ത്രത്തില് പറയുന്നത്. ഇവിടെ പരമോന്നതൻ എന്താണ്, എല്ലാ തരത്തിലും ആർക്കും കടത്തിവെട്ടാൻ പറ്റാത്ത ആളാണ്, സർവസ്വതന്ത്രനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ആർക്കും കടത്തിവെട്ടാൻ പറ്റാത്ത സർവസ്വതന്ത്രൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഭാഗവതത്തിലെ 1-ാമത്തെ ശ്ലോകം തന്നെ, ഒന്നാം അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകം പറയുന്നത് പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതൻ ആരാണോ, ആർക്കാണ് ഇവയെക്കുറിച്ച് പ്രത്യക്ഷമായും പരോക്ഷമായും ജ്ഞാനമുണ്ട്, ആ ഭഗവാന് ഉപരിയായി മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം സർവസ്വതന്ത്രനാണ് എന്നാണ് ഭാഗവതം 1-ാമത്തെ ശ്ലോകം തന്നെ പറയുന്നത്. അതിന്റെ ശ്ലോകമാണെങ്കിൽ ജന്മാദ്യശ്രയതോ വന്യയാതിതരത ചാർത്തേശാഭിജ്ഞസ്വരാ തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തേ യസൂരയഃ തേജോ വാരിമൃധാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാസേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. അതാണ് 1-ാമത്തെ ശ്ലോകമായിട്ട് വരുന്നത്. അപ്പൊ അവിടെ പറയുന്നു എന്താണ്, ഭഗവാനെ കടത്തിവെട്ടാനായിട്ട് ആരും തന്നെ ഇല്ല, ദേവന്മാരോ ആരും തന്നെ ഇല്ല. ദേവന്മാരാണ് ഉന്നതർ എന്ന് നമ്മൾ പറയുന്നത് അല്ലെ. അപ്പൊ അവർക്കും ഭഗവാനെ കടത്തിവെട്ടാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണ്, അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് അദ്ദേഹം എന്താണ്, സർവ സ്വതന്ത്രനാണ്. അപ്പൊ അതാണ് നമ്മൾ ഈ മന്ത്രത്തില് പഠിക്കുന്നത്. പരമോന്നതൻ എല്ലാ തരത്തിലും ആർക്കും കടത്തിവെട്ടാൻ പറ്റാത്ത അത്രയ്ക്ക് ഉന്നതനാണ് അദ്ദേഹം. എപ്പോഴും എന്താണ്, എല്ലാക്കാളും അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ ആരുമില്ല അദ്ദേഹം. അതുകൊണ്ട് എന്താണ്, സർവ സ്വതന്ത്രനാണ് എന്നാണ് പറയുന്നത്. അടുത്ത് നമ്മൾ ഇത് ഓരോ വരിയായിട്ട് നമുക്ക് നോക്കാം. അനേജത് ഏകം അല്ലെ, അനേജത് ഏകം എന്ന് നമ്മൾ പറഞ്ഞു. അതെന്താണെന്നാണ് പറയുന്നത്. ഏകമാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ എന്താണ്, അദ്വയനാണ് അല്ലെ, ഒരേ ഒരു ശക്തിയേ ഉള്ളൂ, അദ്വയനാണ്. അദ്ദേഹം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഹരേ കൃഷ്ണ. ഈ അദ്വയൻ എവിടെ സ്ഥിതി ചെയ്യുന്നു? എവിടെയാണ് അദ്ദേഹത്തിന്റെ വാസസ്ഥലം എവിടെയാണ്? വൈകുണ്ഠം. വൈകുണ്ഠം, ഗോലോക വൃന്ദാവനം അല്ലെ, ഗോലോക വൃന്ദാവനം. വൈകുണ്ഠം അതിന്റെ ഒരു എക്സ്പാൻഷൻ തന്നെയാണ്. അപ്പൊ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അവിടെ അദ്ദേഹം സ്വധാമസ്ഥനാണെങ്കിലും സ്വധാമത്തില് അദ്ദേഹം എന്താണ് സ്ഥിതി ചെയ്യുന്നു എങ്കിലും, സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയായ ബ്രഹ്മം, അതായത് പരമപുരുഷൻ, ബ്രഹ്മം എന്നാ പറഞ്ഞ് പരമപുരുഷൻ
മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും എല്ലാത്തിനെയും അതിക്രമിക്കാൻ ഓവർടേക്ക് ചെയ്യാൻ കഴിയുന്നവനുമാണ്. അപ്പൊ അദ്ദേഹം സ്വധാമത്തിലാണ് എപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. ഗോലോക വൃന്ദാവനത്തിലാണ് അദ്ദേഹം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അദ്ദേഹം ആരാണ്? സർവവ്യാപിയുമാണ് അല്ലെ. അവിടെ സ്ഥിതി ചെയ്യുന്നു, പക്ഷെ എന്താണ്, എല്ലായിടത്തും അദ്ദേഹത്തെ കാണാനും സാധിക്കും. അപ്പൊ സ്വധാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അദ്ദേഹം ആരാണ്? സർവവ്യാപിയാണ്. അപ്പൊ അത് അവിടെ എന്താണ്, ഒരു കോൺട്രാസ്റ്റ് ആണ് വരുന്നത് അല്ലെ. അവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയായ ആരാണ്? ബ്രഹ്മം അല്ലെങ്കിൽ പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയതാണ്. നമുക്കറിയാം നമ്മുടെ മനസ്സിന്റെ വേഗത അല്ലേ. നമ്മൾ അറിയാതെ തന്നെ എവിടെയൊക്കെ നമ്മൾ പോകുമല്ലേ. എത്ര ദൂരത്തുള്ളതാണെങ്കിലും നമ്മൾ അവിടെ എത്താം. അപ്പൊ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും എല്ലാത്തിനെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. അപ്പൊ എന്തൊക്കെയുണ്ടോ ആരൊക്കെയുണ്ടോ എല്ലാവരെയും എന്ത് ചെയ്യാൻ? അതിക്രമിക്കാൻ, എന്ന് വെച്ചാൽ അവരെ ഓവർടേക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നവനാണ് ആരാണ്? ഈ സ്വധാമസ്ഥനായ ബ്രഹ്മം എന്നാണ് ഇവിടെ പറയുന്നത്. അത് ആർക്കൊക്കെ പറ്റത്തില്ല? അറിയാൻ പറ്റത്തില്ല. ജ്ഞാനേന്ദ്രിയങ്ങൾക്കോ ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലുമോ അദ്ദേഹം അപ്രാപ്യനാണ്. അദ്ദേഹത്തെ ലഭിക്കത്തില്ല, പ്രാപിക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പൊ മനുഷ്യർ ജ്ഞാനേന്ദ്രിയങ്ങളായി അല്ലെ, ജ്ഞാനോദയം കിട്ടിയവരാണ്, ജ്ഞാനേന്ദ്രിയങ്ങളാണ്. അവർക്കോ അതേപോലെ ശക്തരായിട്ടുള്ള ദേവന്മാർക്കോ ഇപ്പൊ ശിവനോ ബ്രഹ്മാവിനോ അവർക്ക് പോലും എന്ത് കിട്ടത്തില്ല? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കത്തില്ല. അവരെല്ലാം എവിടെ പോയി നിൽക്കുന്ന? ക്ഷീരോദകം സായി വിഷ്ണുവിന്റെ ക്ഷീരസമുദ്രത്തിന്റെ അടുത്ത് പോയി നിന്നാണ് കംപ്ലൈൻസ് ഒക്കെ പറയുന്നത് അല്ലേ. കരയിൽ പോയി നിന്നാ പറയുന്നത്. മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ടാണ് ആശയം കൈമാറുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെയാണ് പിന്നെ ഇതാണ് അടുപ്പം എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് പോലും പ്രാപ്യനല്ല, പക്ഷെ ഒരു ഭക്തന് പ്രാപ്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ. അപ്പൊ ഒരിടത്ത് സ്ഥിതനാണെങ്കിലും മുമ്പേ ഗമിക്കുന്ന ബ്രഹ്മം, അതായത് ആത്മതത്വം, മനസ്സ്, ജ്ഞാനേന്ദ്രിയങ്ങൾ, അതിദേവതകൾ എന്നിവയെ നിയന്ത്രിക്കുന്നു. അപ്പൊ എല്ലാത്തിനെയും നിയന്ത്രിക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നു? ഭഗവാന് അല്ലെങ്കിൽ ബ്രഹ്മത്തിന് സാധിക്കുന്നു. ഒരിടത്ത് സ്ഥിരനാണെങ്കിലും എല്ലാവരെക്കാളും മുമ്പേ ഗമിക്കുന്ന, പോകുന്ന അല്ലെ, എല്ലാവരെക്കാളും വേഗതയിൽ, മനസ്സിന്റെയും കാറ്റിന്റെയും ഒക്കെ വേഗതയേക്കാൾ കൂടുതൽ വേഗതയിലാണ് ഭഗവാൻ എല്ലായിടത്തും എത്തുന്നത് അല്ലെ. അപ്പൊ അത് കാരണം മുമ്പേ ഗമിക്കുന്ന, മുമ്പേ പോകുന്ന ബ്രഹ്മം അല്ലെങ്കിൽ ആത്മതത്വം, പരമോന്നതൻ എന്ത് ചെയ്യുന്നു? മനസ്സ്, ജ്ഞാനേന്ദ്രിയങ്ങൾ, അതിദേവതകൾ ഇവരെയെല്ലാം നിയന്ത്രിക്കുന്നു. അപ്പൊ എല്ലാവരെക്കാളും ഉന്നത തലത്തിലാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാൻ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മം അല്ലെങ്കിൽ പരമോന്നതൻ. നമ്മൾ എന്താ പറയുന്നത്? നിരപേക്ഷ സത്യം അല്ലെ, അബ്സല്യൂട്ട് ട്രൂത്ത് നിലനിൽക്കുന്നത്, നിലകൊള്ളുന്നത്. അതുകൊണ്ട് മനസ്സിനെക്കാളും ജ്ഞാനേന്ദ്രിയങ്ങളെക്കാളും അതിദേവതകളെക്കാളും എല്ലാം മനസ്സ്, ഇന്ദ്രിയത്തിൽ പെടുന്നത് തന്നെയാണ് മനസ്സ് അല്ലെ. ജ്ഞാനേന്ദ്രിയങ്ങൾ 5 അത് കഴിഞ്ഞിട്ട് എന്താ അന്തരംഗത്തിലാണ്, ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നതാണ് മനസ്സ് അല്ലെ. അപ്പം ഇന്റേണലായിട്ടുള്ള ഇന്ദ്രിയമാണ് ആന്തരിക ഇന്ദ്രിയം അല്ലെ, ആ മനസ്സ്. പിന്നെ ഏതാണ്? അതിദേവതകൾ. അവരെക്കാളും എന്ത് ചെയ്യുന്നു? മുന്നേ പോയിട്ട് ഇവരെ എല്ലാവരെയും നിയന്ത്രിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ സ്വധാമത്തിൽ സ്ഥിതി ചെയ്ത് കൊണ്ട് തന്നെ തന്റെ വൈവിധ്യമാർന്ന ശക്തിവിശേഷങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് പല ശക്തികളുണ്ട്. ഏതൊക്കെ ശക്തി? 3 പ്രധാനപ്പെട്ട ശക്തികൾ ഏതൊക്കെ നമ്മൾ പറഞ്ഞത്? അന്തരംഗ ശക്തി, ശക്തി, ബഹിരംഗ ശക്തി. 3 ശക്തികളുണ്ട്. പിന്നെ നമ്മൾ വിഭൂതി പിന്നെ നമ്മൾ വിഭൂതി യോഗത്തിലെ എല്ലാ ശക്തികളെ കുറിച്ചും നമ്മൾ പഠിച്ചു അല്ലേ. ഭഗവാന്റെ എല്ലാ ശക്തികളെ കുറിച്ചും പഠിച്ചു.
ബേർഡ്സിലാണെങ്കിലും ആനിമൽസിലാണെങ്കിലും മനുഷ്യരിലാണെങ്കിലും പ്രകൃതിയിലെ വസ്തുക്കള് അല്ലെ, എല്ലാത്തിലും ഗുരുക്കന്മാരാണെങ്കിൽ എല്ലാത്തിലും നമ്മൾ ഓരോന്നിന് ആയുധങ്ങളാണെങ്കിൽ എല്ലാം ഓരോ വസ്തുവിലും അദ്ദേഹത്തിന്റെ ശക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് നമ്മൾ വിഭൂതി യോഗത്തിൽ പഠിച്ചത്. അപ്പൊ എന്താണ് അദ്ദേഹത്തിന്റെ ഇവിടെ ഗോലോകത്ത് അദ്ദേഹം സ്ഥിതി ചെയ്താലും ഈ പ്രപഞ്ചത്തില് എന്ത് ചെയ്യുന്നു, എല്ലാ വൈവിധ്യം ആർന്ന ശക്തി വിശേഷങ്ങളെയും അദ്ദേഹം വ്യാപിപ്പിക്കുന്നു എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഇതിൽ മനസ്സിലാക്കുന്നത് ഭഗവാൻ സ്വധാമത്തിലാണ്, വൃന്ദാവനത്തിലാണ്. പക്ഷെ എന്ത് ചെയ്യുന്നു, ഹരേ കൃഷ്ണ മാതാജി, രമ മാതാജി, എല്ലായിടത്തും അദ്ദേഹത്തെ എന്താണ് അദ്ദേഹം വ്യാപിച്ചിരിക്കുന്നു, എല്ലായിടത്തും അദ്ദേഹത്തിന്റെ ശക്തി പ്രകടമാകുന്നുണ്ട് അല്ലെ. എല്ലാവർക്കും മുന്നേ അദ്ദേഹം ഗമിക്കുന്നു, എല്ലാവരെയും നിയന്ത്രിക്കുന്നു. ഇത്രയുമാണ് ഇവിടെ നമ്മൾ ഇതില് പഠിച്ചത്. ദേവന്മാരുൾപ്പെടെ ആർക്കും എന്ത് ചെയ്യുന്ന അദ്ദേഹം അപ്രാപ്യനാണ്, പ്രാപിക്കാൻ അത്ര എളുപ്പമല്ലാത്തതാണ്. അതാണ് നമ്മൾ ഏതില് പഠിച്ചത്, അനീജദേഹം അല്ലെ, അതില് പഠിച്ചത്. അടുത്ത മനസ്സോ ജവിയോ എന്ന് പറയുന്നു. അപ്പൊ ഈ നിരപേക്ഷ സത്യം ഏകനാണ്, ഏകൻ അല്ലെ, അനീജ ഏകം ആണ്, ഏകനാണ്. പിന്നെ എന്താണ്, ഈശ്വരൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു വ്യക്തിയും കൂടെയാണ്. അപ്പൊ അദ്ദേഹത്തിന് വ്യക്തി രൂപമുണ്ട് എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. കാരണം എന്താണ്, അവ്യക്തിഗതവാദികൾ, മായാവാദികളെ എല്ലാം അവരെയൊക്കെ ചലഞ്ച് ചെയ്തുകൊണ്ടാണ് ഇവിടെ പ്രഭുപാദർ എടുത്തു പറയുന്നത്. അദ്ദേഹം ഏകനാണ്, അതേസമയം അദ്ദേഹത്തിന് രൂപമുണ്ട്, വ്യക്തി രൂപമുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ പരമമായ വ്യക്തി ആണ് ആരാണ്, ഈ ഈശ്വരൻ അല്ലെങ്കിൽ നിരപേക്ഷ സത്യം എന്ന് പറയുന്നത്. അദ്ദേഹം അന്തരംഗ ശക്തിയാൽ തടസ്ഥ ശക്തികളെയും, തടസ്ഥ ശക്തി എന്ന് പറയുമ്പോൾ എല്ലാ ജീവസത്തുകളും അല്ലെ, ആ ബാഹ്യശക്തികളെയും ഭൗതിക പ്രകൃതിയെയും നിയന്ത്രിക്കുന്നു. അപ്പൊ ദേവന്മാരും മനുഷ്യരും ജന്തുവർഗാദികളും വൃക്ഷലതാദികളും എല്ലാവരെയും അദ്ദേഹം ഏതിലൂടെ, ഈ അന്തരംഗ ശക്തിയിലൂടെ നിയന്ത്രിക്കുകയാണ്. ഭൗതിക പ്രകൃതിയെയും നമ്മൾ ജീവസത്തകളെയും അദ്ദേഹം അന്തരംഗ ശക്തിയിലൂടെ നിയന്ത്രിക്കുന്നു. അതാണ് 3 ശക്തികളെ ചോദിച്ചത്. പ്രപഞ്ചം മറഞ്ഞാലും അമൃത സ്വരൂപനായി ഏകനായി ചലിക്കാതെ ഈ പരമോന്നത ശക്തി നിലനിൽക്കാം. അപ്പൊ ഭഗവാൻ എന്താണ്, നിരപേക്ഷ സത്യം എന്ന് പറയുന്നത്, അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് പറയുന്നതിന് ഒരിക്കലും എന്തുണ്ടാകുന്നില്ല, അവസാനം ഉണ്ടാകുന്നില്ല. അത് എന്നെന്നും നിലനിൽക്കാം. ബ്രഹ്മാവിന്റെ കാലപരിധി കഴിഞ്ഞ് ഏതുണ്ടാകും, ഏതാണ്, മഹാകൽപ്പം ഉണ്ടാകും അല്ലെ, പ്രളയമുണ്ടായി എല്ലാം നശിക്കും. എല്ലാം നശിച്ചാലും ആര് മാത്രം നിലനിൽക്കും, ഏകനായി ചലിക്കാതെ ഈ ബ്രഹ്മം അല്ലെങ്കിൽ പരമോന്നത ശക്തി അല്ലെങ്കിൽ നിരപേക്ഷ സത്യം നിലനിൽക്കും. അതാണ് അനേജത് ഏകം. ഹരേ കൃഷ്ണ. അടുത്ത് മനസ്സജവീയഃ, അതെന്താണെന്നാണ് പറയുന്നത്. അപ്പൊ അത് വിഷ്ണു പുരാണത്തിലാണ്. ഇതിനൊരു ഉപമ കൊടുത്തിരിക്കുന്നു. മനസ്സജവീയ എന്നതിനൊരു ഉദാഹരണം, ഉപമ വിഷ്ണു പുരാണത്തിൽ കൊടുത്തിരിക്കുന്നു. അഗ്നിയോടാണ് അതിനെ താരതമ്യം ചെയ്തിരിക്കുന്നത്. അഗ്നിയുടെ ഉപമയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, അഗ്നിയുടെ ചൂടും പ്രകാശവും എവിടെ വ്യാപിക്കും, ഹരേ കൃഷ്ണ, എവിടെ കാണും അഗ്നിയുടെ ചൂടും പ്രകാശവും? ഒരു ചെറിയ സ്ഥലത്താണോ അതോ കുറെ ദൂരം വ്യാപിച്ചിരിക്കുക? ഹരേ കൃഷ്ണ. കുറച്ച് ദൂരം അതിന്റെ അല്ലേ അഗ്നിയുടെ ചൂട്. കൃഷ്ണ. ശരിയായിട്ട് കേൾക്കണില്ലല്ലോ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കുന്നില്ലേ? ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കൊറേ പോയി. കേൾക്കുന്നുണ്ട്.
അത് മാതാജിയുടെ നെറ്റിന്റെ പ്രശ്നമായിരിക്കും. മാതാജി ഇവിടെ അവിടെ കറണ്ട് ഇല്ല, അതുകൊണ്ടായിരിക്കാം. ഉം. കറണ്ട് ഇല്ല, വൈഫൈ അതുകൊണ്ടായി. വർക്ക് ചെയ്യണില്ല, അത് കാരണം. അതെ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന ഭഗവാന്റെ വ്യക്തിപരമായ അവിടെ നേരത്തെ പറഞ്ഞില്ലേ, വ്യക്തിയാണ് ഭഗവാൻ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ആത്യന്തികമായി പരമമായ വ്യക്തിയാണെന്ന് വളരെ വ്യക്തമായി ഈശോപനിഷത്ത് സൂചിപ്പിക്കുന്നു. അല്ലാത്ത പക്ഷം ഭഗവാന്റെ വ്യക്തിപരമായ സവിശേഷതകളെ പിന്തുണയ്ക്കുന്നതിന് ഇത്രയധികം വിശദാംശങ്ങൾ പരാമർശിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കുറെ പറഞ്ഞല്ലേ, ബ്രഹ്മമാണ്, പരമപുരുഷനാണ്, വേഗത കൂടിയതാണ്, എല്ലാവരെക്കാളും മുമ്പേ ഗമിക്കുന്നതാണ്, അല്ലെ, ദേവന്മാർക്കൊന്നും പ്രാപ്യമല്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞു അല്ലെ, എല്ലാവരെയും നിയന്ത്രിക്കുന്നു എന്നൊക്കെ പറഞ്ഞ സവിശേഷതകൾ പറഞ്ഞത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ആരാണ്? ഒരു വ്യക്തി കൂടെയാണ് എന്നാണ്. പരമസത്യം ഈശ്വരൻ ഒരു വ്യക്തിയും കൂടെയാണ് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ വിഷ്ണു പുരാണത്തിൽ ഭഗവാന്റെ ശക്തികളെ കുറിച്ച് പറയുന്ന അചിന്തനീയമായ ഊർജം എന്നാണ് പറഞ്ഞത്. ശക്തി എങ്ങനത്തെയാണ്? നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്ര ശക്തിയാണ് ഉള്ളത് അല്ലെ. അപ്പൊ അതും വിഭൂതിയിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്, വിശ്വരൂപത്തിലും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പൊ വിഷ്ണു പുരാണത്തിൽ എടുത്തു പറയുന്ന ഭഗവാന്റെ ശക്തികളെ തീയിൽ നിന്ന് പുറപ്പെടുന്ന ചൂടും വെളിച്ചവുമായി താരതമ്യം ചെയ്യാം. അപ്പൊ ഇവിടെ എന്താണ്? തീയിൽ അവിടെ തീ കായുന്നു. അപ്പൊ അതെന്താണ്? അടുത്ത് ചെന്ന് കൈ കാണിക്കുകയല്ല, കുറച്ച് ദൂരെയാണ് നിൽക്കുന്നത് അല്ലെ. അപ്പൊ ദൂരം നിന്നാലും നമുക്ക് എന്ത് ചെയ്യുന്ന? പ്രകാശവും കാണാൻ പറ്റും, ചൂടും കിട്ടും അല്ലെ. അപ്പൊ അതുപോലെയാണ് ഭഗവാൻ പരമാത്മാവ്, പരമമായ വ്യക്തിത്വം അദ്ദേഹത്തിന്റെ അവിടുത്തെ ദിവ്യ വാസസ്ഥലത്ത് സ്ഥിരമാണെങ്കിലും, അതായത് ഗോലോകത്ത് നിൽക്കുകയാണെങ്കിലും എന്ത് ചെയ്യുന്നു? ഭഗവാനിലെ വ്യത്യസ്ത ശക്തികളെ, ഊർജങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ കഴിയും. അത് നമ്മൾ കണ്ടത്. അപ്പൊ ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ ഇരുന്നാലും ഭഗവാന്റെ ശക്തി എല്ലായിടത്തും നമുക്ക് അനുഭവപ്പെടും അല്ലെ. നമുക്ക് കാരുണ്യവും ശക്തിയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇതെല്ലാം പഠിക്കുന്നത് തന്നെ അല്ലെ. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമുക്കത് അനുഭവപ്പെടുന്നതുമാണ്. അപ്പൊ എന്താണ് അത്? എങ്ങനെയാണ് വരുന്നത്? അപ്പൊ വ്യത്യസ്ത ഊർജങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കുന്നു എന്നാണ്. അതാണ് നമ്മൾ വിഭൂതി യോഗത്തിലൊക്കെ നമ്മൾ കണ്ടത്. അപ്പൊ പലതരം ഊർജമുണ്ട്. 3 തടസ്സ ശക്തിയും പിന്നെ ഏതാണ്? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തിക്ക് പുറമെ പലതരത്തിലുള്ള ശക്തികൾ നമ്മൾ കണ്ടു. പിന്നെ ഏതാണ്? കുരുക്ഷേത്ര യുദ്ധത്തില് തേരിലാണ് അർജുനനും ഭഗവാനും ഇരുന്നത്. പക്ഷെ അവിടെ ഇരുന്നു കൊണ്ടാണ് ഭഗവാൻ എല്ലാ ശക്തികളും ആർക്ക് കാണിച്ചു കൊടുത്തത്? അർജുനന് കാണിച്ചു കൊടുത്തത് അല്ലെ. അപ്പൊ വിശ്വരൂപം കാണിച്ചു കൊടുത്തത് രണ്ടുപേരും തേരിലിരുന്നുകൊണ്ടാണല്ലേ കണ്ടതും കാണിച്ചതും. അപ്പൊ എന്താണ്? ഭഗവാൻ ഒരിടത്തിരുന്നാലും എല്ലാ ശക്തികളെയും പ്രകടിപ്പിക്കാനായിട്ട് ഭഗവാന് സാധിക്കും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ഉപമ തീയും വെളിച്ചവും പിന്നെ ഏതാണ്? ചൂടും അല്ലെ. അതേപോലെ തന്നെ ഒരിടത്താണ് തീ ഇരിക്കുന്നതെങ്കിലും അതിന്റെ ചൂടും വെളിച്ചവും വളരെ ദൂരം വരെ കാണാൻ പറ്റുന്നത് പോലെ തന്നെയാണ് ഭഗവാൻ സ്വധാമത്തിലിരുന്നാലും അദ്ദേഹത്തിന്റെ ഇവിടെ ചൂടും വെളിച്ചവും എന്നതുപോലെ അദ്ദേഹത്തിന്റെ ശക്തി എല്ലായിടത്തും പ്രകടമാകുന്നുണ്ട്. അതിനുള്ള സവിശേഷ കഴിവാണ് ഭഗവാനുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ഭഗവാന്റെ അചിന്തനീയമായ ഊർജത്തിനെ കുറിച്ച് വീണ്ടും പറയുന്നു. അപ്പൊ നമുക്ക് അളക്കാൻ പറ്റാത്തതാണ്, ഇത്രയെന്ന് പറയാൻ പറ്റാത്തതാണ് അദ്ദേഹത്തിന്റെ ഊർജം എന്നാണ് പറയുന്നത്. ഇത് ബ്രഹ്മസംഹിതയില് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആനന്ദ ചിന്മയ രസ പ്രതിഭാവിതാഭിർതാഭിർയേവ നിജതൂപദയാ കലാഭിഃ ഗോലോകൈവ നിവസത്യഖിലാത്മഭൂതോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അപ്പൊ അത് എന്താ പറയുന്ന? ആനന്ദ ചിന്മയ രസ പ്രതിഭാവിതാഭിർ താഭിർയേവ നിജരൂപദയാ കലാഭിഃ ഗോലോകൈവ നിവസത്യഖിലാത്മഭൂതോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി.
അപ്പൊ അതിന്റെ വ്യാഖ്യാനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 64 ചമൽക്കാരങ്ങളുള്ള പ്രവൃത്തികളുടെ ഉടമയിലുള്ള പരമാനന്ദപ്രദമായ വീര്യത്തിന്റെ മൂർത്തിയായ ഭഗവാന്റെ സ്വയം ആത്മീയ രൂപത്തോട് സാദൃശ്യമുള്ള രാധാറാണിയും രാധാറാണിയുടെ വിഭാഗങ്ങളായ സഖിമാരോടൊത്തും വ്യാപൃതമായതും സജീവമായതുമായ സ്വവാസസ്ഥലമായ ഗോലോകത്തിൽ അദ്ദേഹത്തിന്റെ എന്നെന്നുമുള്ള അത്യാനന്ദമായ ആത്മീയ രസത്തിൽ വസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ബ്രഹ്മാവിന്റെ സ്തുതിയാണ് അല്ലേ ഇത്? ഇവിടെ നമ്മൾ പഠിച്ച് ഭഗവാന് 64 സവിശേഷതകളുണ്ട് അല്ലെ, ചമൽക്കാരങ്ങളുണ്ട്, സവിശേഷതകളുണ്ട്. 60 എല്ലാ നാരായണനും ഉള്ളതാണ്. 4 പ്രത്യേകിച്ച് ശ്രീകൃഷ്ണന് മാത്രമുള്ളത്. ആ 4 ഏതാന്ന് ആർക്ക് പറയാം? ഹരേ കൃഷ്ണ. ഒന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ എപ്പോഴും ഉള്ള ഏതാണ്? ഓടക്കുഴലുണ്ട് അല്ലേ? പിന്നെ എന്തുണ്ട് അദ്ദേഹത്തിന്റെ? അദ്ദേഹം എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. പിന്നെ വേറെ എന്താണ്? അദ്ദേഹത്തിന്റെ ലീലകളാണ്. മറ്റു നാരായണൻ ലീലകളൊന്നും ആടത്തില്ല അല്ലെ? പിന്നെ അതേപോലെ ഇതേപോലെ ശ്രീകൃഷ്ണനെ പോലെ പ്രത്യേക തരത്തിലുള്ള ഹെഡ് ഡ്രസ്സും അങ്ങനെയൊന്നും അല്ല അല്ലെ? ഒരു പ്രത്യേക രീതിയിലാണ് നിൽക്കുന്നത് അല്ലെ? 3 വളവോട് കൂടിയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയൊന്നും നാരായണന് കാണാൻ പറ്റത്തില്ല. പിന്നെ ഏതാണ്? അദ്ദേഹം എല്ലാവർക്കും പ്രേമം വിതരണം ചെയ്യുന്നു അല്ലെ? കൃഷ്ണപ്രേമം, അതാണ് ഏറ്റവും പ്രധാനം. കൃഷ്ണപ്രേമം വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ വ്യത്യാസങ്ങളില്ല. ഭക്തർക്ക് എല്ലാവർക്കും, ശുദ്ധ ഭക്തർക്കെല്ലാം എന്ത് കൊടുക്കുന്നു? കൃഷ്ണപ്രേമം നൽകുന്നു. അതാണ് ശ്രീകൃഷ്ണന് പ്രത്യേകമായിട്ടുള്ള, ശ്രീകൃഷ്ണ രൂപത്തിന് പ്രത്യേകമായിട്ടുള്ള 4 സവിശേഷതകൾ. 60 കാര്യങ്ങൾ ആർക്കുമുള്ളതാണ്? നാരായണനും ഉള്ളതാണ്. അപ്പൊ ഈ 64 ഏതാണ് സവിശേഷതകളുള്ള ഇവിടെ നിൽക്കുന്നത്? പരമാനന്ദപ്രദമായ വീര്യമുള്ള അതിന്റെ മൂർത്തിയാണ് ഭഗവാൻ. ആത്മീയ സ്വരൂപത്തോട് സാദൃശ്യമുള്ള രാധാറാണിയാണ്. ഭഗവാന്റെ ആത്മീയ ഏതാണ്? മൂർത്തിയാണ് രാധാറാണി. പിന്നെ രാധാറാണിയുടെ സഖിമാര്. ഇപ്പൊ എല്ലാവരും കൂടെ ഗോലോക വൃന്ദാവനത്തിലാണ് സ്ഥിരമായിട്ട് താമസിക്കുന്നത് അല്ലെ? സ്ഥിരത അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ എന്താണ്? അത്യാനന്ദം ആണ് നമ്മൾ പഠിച്ചത്. എന്താണ്? സച്ചിത് ആനന്ദമാണ് അല്ലെ? ആ ആത്മീയ രസത്തിൽ വസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു എന്നാണ് ഇവിടെ ബ്രഹ്മാവ് സ്തുതിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്? ഭഗവാന് ധാരാളം ശക്തികളാണ് അല്ലെ? ആ ശക്തികളെല്ലാം ഇവിടെ എടുത്തു പറയുന്നു. അപ്പൊ സങ്കല്പിക്കാൻ പറ്റാത്തത്ര ശക്തി ആണ് ആർക്കുള്ളത്? ഭഗവാനുള്ളത്. അപ്പൊ വേഗതയും ശക്തിയും എല്ലാം ഭഗവാന് എല്ലാവരെക്കാളും ഉണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത് വരുന്ന നൈന ദേവോ ആപ്നുവൻ പൂർവം ഏതാണ്? പൂർവം അർഷദ അല്ലെ? അപ്പൊ അതിന്റെ മീനിങ് ഏതാണെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ആപ്നുവൻ പൂർവമർഷദ്. നൈന ദേവ ആപ്നുവൻ പൂർവമർഷദ്. അതിന്റെ പറയുന്നത് ഭഗവാന്റെ പല തരത്തിലുള്ള ചൈതന്യം എല്ലാ സ്ഥലത്തും തന്റെ ശക്തി വിശേഷങ്ങളിലൂടെ സർവത്ര വ്യാപിച്ചിരിക്കുന്നു എന്നാണ്. അപ്പൊ എല്ലായിടത്തും ഭഗവാന്റെ ചൈതന്യം അല്ലെ? ചൈതന്യം ഏതിലൂടെയാണ്? ശക്തി വിശേഷങ്ങളിലൂടെ. അപ്പൊ ഓരോ കാര്യം എടുക്കുമ്പോഴും അതിലെന്ത് കാണും? ഭഗവാന്റെ ശക്തി കാണും. അതിലൂടെ നമ്മൾ എന്താണ് ദർശിക്കുന്നത്? ഭഗവാന്റെ ചൈതന്യമാണ് ദർശിക്കുന്നത്, തേജസ്. അതാണ് നമ്മൾ ദർശിക്കുന്നത്. അപ്പൊ ഭഗവാനും അവിടുത്തെ ശക്തികളും അഭിന്നങ്ങളാണ്. എങ്കിലും നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും കാരണമായ ഭഗവാനെ നമ്മുടെ പരിമിത ശക്തി കൊണ്ട് പ്രാപിക്കാൻ സാധ്യമല്ല. അപ്പൊ ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ്? നമ്മുടെ ശക്തി ലിമിറ്റഡ് ആണ്, പരിമിതമാണ്. ഭഗവാനും നമ്മളും ഏതാണ്? ശക്തിയും. നമ്മൾ ഭഗവാന്റെ ഒരു ശക്തിയാണ് അല്ലെ? തടസ്സ ശക്തിയാണ്. അപ്പൊ രണ്ടും ഏതാണ്? വിഭിന്നമല്ല എന്ന് വെച്ചാൽ രണ്ടും ഒന്ന് തന്നെയാണ്.
എങ്കിലും നമ്മുടെ പരിമിത ഇതുകൊണ്ട് ശക്തി കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഭഗവാനെ സമീപിക്കാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ തീപ്പൊരി ഉദാഹരണം നമ്മൾ പറഞ്ഞു, അതിന് തീപ്പൊരി അല്ലെ, ഭഗവാൻ നമുക്ക് ഏതിനോട് ഉപമിക്കാം, തീപ്പൊരിയാണ് നമ്മൾ. എന്ന് വെച്ചാൽ നമ്മൾ എന്താണ്, ഭഗവാനുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്തതല്ല. നമ്മൾ പഠിച്ചു ഭഗവത്ഗീതയില് ഗുണത്തിൽ ഒന്ന് തന്നെ, പക്ഷെ അളവിൽ വ്യത്യാസം ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവത്ഗീതയെ പഠിച്ചില്ലേ? അപ്പൊ ഭഗവാനും നമ്മളും ഒന്ന് തന്നെ ഗുണത്തിൽ, പക്ഷെ അളവിൽ എന്താണ്, സമുദ്രത്തിലെ ജലവും ഒരു തുള്ളി ജലവും, അതിലെ ഒരു തുള്ളി ജലവും പോലെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മള് ഏതാണ്, ശക്തി ലിമിറ്റഡ് ആയതുകൊണ്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ പ്രപഞ്ച ചലനത്തിനുള്ള എല്ലാ ഊർജവും ഭഗവാനിൽ നിന്ന് ലഭിക്കും. എന്നാൽ അത് എന്താണ്, ഈശ്വരഹിതം നിറവേറ്റാനായിട്ട് അത് നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചാൽ അതാണ് ശുദ്ധ ഭക്തർക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുന്നത് അല്ലെ. ശുദ്ധ ഭക്തർക്ക് സാധിക്കും. കാരണം എന്താണ്, ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ആ ശക്തി ഏതുപോലെ ശരിയായിട്ട് അല്ലെ, ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ ഉപയോഗിക്കാനായിട്ട് ശുദ്ധ ഭക്തർക്ക് സാധിക്കും. അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യുന്നു, ഭഗവാനെ സമീപിക്കാൻ അല്ലെങ്കിൽ പ്രാപിക്കാൻ സാധിക്കും. ഇപ്പൊ അർജുനനൊക്കെ സാധിച്ചു, അതുപോലെ മറ്റ് ഭക്തന്മാർക്ക് സാധിക്കും എന്നാണ്. അതെങ്ങനെയായിരിക്കണം, പൂർണ്ണ ജ്ഞാനം നേടി ഭഗവാനെ വിധേയ ഭാവത്തിൽ സേവനം അനുഷ്ഠിക്കണം. നമ്മൾ വിധേയത്തിന് നമ്മൾ സേവ ചെയ്യാണ്. അപ്പൊ സെർവന്റിനെ പോലെയാണ് അല്ലെ, നമ്മൾ സേവ ചെയ്യുകയാണ്. അതാണ് വിധേയ ഭാവം. അർജുനൻ അങ്ങനെയല്ല ചെയ്തത്, പിന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം എന്ന് അപേക്ഷിക്കുകയായിരുന്നു അല്ലെ, സുഹൃത്തായിരുന്നിട്ട്. അപ്പൊ അങ്ങനെ ഒരു സേവന മനോഭാവം വേണം. ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനവും നമുക്കുണ്ടായിരിക്കണം. എങ്കിലും നമുക്ക് ആത്മീയ ജീവിതത്തിലൂടെ പുരോഗമിച്ച് പരമപദത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അതാണ് നൈനദേവോ ആപ്നുവൻ പൂർവ ഹർഷത് എന്നുള്ളതിന്റെ മീനിങ് വരുന്നത്. അപ്പൊ എന്താണ്, എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിക്കണം. ഭഗവാനും നമ്മളും വ്യത്യാസമില്ല, പക്ഷെ എന്താണ്, അളവിൽ വ്യത്യാസം ഉണ്ട് അല്ലെ. നമ്മുടെ ശക്തി എന്താണ്, പരിമിതമാണ്. അതുകൊണ്ട് നമുക്ക് എന്താണ്, ഭഗവാനെ പ്രാപിക്കാൻ അത്ര എളുപ്പമല്ല. പക്ഷെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടി ഭഗവാൻ തന്നിട്ടുള്ള ശക്തികൾ യഥാപോലെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഭഗവാന് തൃപ്തിപ്പെടുന്ന തരത്തിൽ ഉപയോഗിച്ചാൽ നമുക്ക് ആത്മീയ ജീവിതത്തിൽ പുരോഗമിക്കാനും ഭഗവാനെ പ്രാപിക്കാനും സാധിക്കാം എന്നാണ്. അപ്പൊ ആദ്യം പറ്റൂല എന്ന് പറഞ്ഞ് പിന്നെ പറ്റുന്ന മാർഗം ഏതാന്ന് നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അടുത്ത തദ് ധാവതോ അന്യാൻ അത്തേരി തിഷ്ഠത, നാലാമത്തെ വരി. തദ് ധാവതോ അന്യാൻ അത്തേരി എന്താണ്, തിഷ്ഠത. പരമപുരുഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, കൃഷ്ണലോകം അല്ലെങ്കിൽ ഗോലോകം എന്ന തൻ്റെ ആധ്യാത്മിക ധാമത്തിൽ സ്ഥിതനായി ലീലകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എവിടെയാണ് ലീലകൾ ആടുന്നത്, ഗോലോക വൃന്ദാവനത്തിൽ അല്ലെ. അവിടെ രാധാറാണിയുണ്ട്, ഗോപികന്മാരുണ്ട്, അവരുടെ മഞ്ചരിമാരുണ്ട്. അപ്പൊ സഖിമാരും മഞ്ചരിമാരും എല്ലാവരും ഉണ്ട്. അവിടെ ലീലകൾ ആടുന്നു. പക്ഷേ തൻ്റെ അചിന്ത്യ ശക്തി വിശേഷങ്ങളാൽ അതേസമയം തന്നെ സൃഷ്ടിയുടെ ഓരോ ഭാഗങ്ങളിലും എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നു. അപ്പൊ അചിന്ത്യ ശക്തിയാണ്, ചിന്തിക്കാൻ പറ്റാത്ത അചിന്തനീയമായ ശക്തിയാണ് ഭഗവാന്റേത്. അപ്പൊ എന്ത് ചെയ്യുന്നു, ആ ശക്തി കൊണ്ട് അദ്ദേഹം ധാമത്തിൽ ലീലകൾ ആടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വിളിച്ചാൽ നമ്മുടെ അടുത്ത് ഓടിയെത്തുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് ആവശ്യം വരുമ്പോ നമ്മൾ ഒരു ഭക്തൻ, നമ്മളെന്ന് പറഞ്ഞാൽ ആരാണ്, ഒരു ശുദ്ധ ഭക്തൻ അല്ലെ. വിളിച്ചാൽ ഭഗവാൻ വിളി കേൾക്കും, ഓടിയെത്തും. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിന് മുന്നേ ഭഗവാൻ നമ്മുടെ അടുത്ത് എത്തിച്ചേരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ഇവിടെ ഒരു ശുദ്ധ ഭക്തനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരു ഭക്തന്റെ ഉറച്ച വിശ്വാസം അല്ലെ, ആനുകൂലസ്യ സങ്കല്പ എന്നാണ് പറഞ്ഞത്. പ്രതികൂലസ്യ വർജനം രക്ഷിസ്യതീതി വിശ്വാസോ
ഗോപ്യത്വേവരണം തഥാ ആത്മനിക്ഷേപ കാർപ്പണ്യേ ഷഡ്വിധ ശരണഗതി. അപ്പൊ എന്താണ്? ഭക്തി സേവനത്തിന് അനുകൂലമായവ സ്വീകരിക്കുക, പ്രതികൂലമായ കാര്യങ്ങളെ നിരാകരിക്കുക, കൃഷ്ണൻ സംരക്ഷണം നൽകുമെന്ന ബോധ്യമുണ്ടാകുക, ഭഗവാനെ ഒരു സംരക്ഷകനോ ഗുരുവോ ആയി അംഗീകരിക്കുക, പൂർണ്ണമായ ആത്മസമർപ്പണം, വിനയം എന്നിവയാണ് കീഴടങ്ങലിന്റെ 6 വിഭാഗങ്ങൾ. അപ്പൊ ഈ 6 വിഭാഗം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ്? ഭക്തി സേവനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു പരിതസ്ഥിതിയാണ്. അതായത് ഒരു ശുദ്ധ ഭക്തന്റെ അവസ്ഥയിൽ എത്തിച്ചേരണമെങ്കിൽ ആനുകൂല്യസ്യ നമ്മൾ പഠിച്ചതാണ് അല്ലെ. അപ്പൊ ആനുകൂല്യ അന്യാഭിലാഷിത ശൂന്യം പഠിച്ചതല്ലേ. അപ്പൊ ആ തരത്തിൽ നമ്മൾ മാറണം. അപ്പം വേറെ ഒരു കലർപ്പില്ലാത്ത ഭക്തി ആയിരിക്കണം, വേറെ ആഗ്രഹങ്ങളൊന്നും പാടില്ല. അതാണ് അന്യാഭിലാഷിതം എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ ആനുകൂല്യസ്യ എന്നാണ്, അനുകൂലമായിട്ടുള്ള രീതിയിൽ. ഇപ്പൊ ഭഗവാനില് വിശ്വാസം ഉണ്ടായിരിക്കണം, പ്രതികൂലമായതിനെല്ലാം നമ്മൾ തള്ളിക്കളയണം. എന്ന് വെച്ചാൽ കൃഷ്ണാവബോധത്തിൽ വരുമ്പോൾ ഇത് ഭഗവാന് സ്വീകാര്യമാകത്തില്ല എന്ന് നമുക്ക് മനസ്സിലായാൽ നമ്മൾ അതെല്ലാം തള്ളിക്കളയും അല്ലെ, വേണ്ടാന്ന് വയ്ക്കും. ഇപ്പൊ യമനിയമങ്ങൾ പാലിക്കുന്ന എന്തുകൊണ്ടാണ്? അത് ഭഗവാന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളല്ല, മത്സ്യമാംസാദികളൊക്കെ ഭക്ഷിക്കുന്നതും അല്ലെ, അതൊക്കെ. അപ്പൊ അതൊക്കെ നമ്മൾ നിരാകരിക്കുന്നു. അതേപോലെ തന്നെ സത്സംഗത്തില് നമ്മൾ ചേരുള്ളൂ, ബാഡായിട്ടുള്ള കൂട്ടുകെട്ടിൽ നമ്മൾ പെടത്തില്ല. അപ്പൊ അതിന് നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചതുപോലെ സത്സംഗത്തില് നമ്മൾ ചേരത്തില്ല, അത് പ്രതികൂലമാണ്, അവയെ നമ്മൾ തള്ളിക്കളയും. പിന്നെ നമുക്ക് വിശ്വാസം വേണം അല്ലെ, ഭഗവാൻ എപ്പോഴും നമ്മളെ സംരക്ഷിക്കും, പിന്നെ സംരക്ഷണം നൽകുമെന്ന് നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം എന്നാണ്. കൃഷ്ണൻ സംരക്ഷണം നൽകുമെന്നുള്ള ബോധ്യം ഉണ്ടാകണം. ഭഗവാനെ ഒരു സംരക്ഷകനോ ഗുരുവോ ഒക്കെ ആയിട്ട് സ്വീകരിക്കുക, നല്ലൊരു സുഹൃത്തായിട്ട്. ഇപ്പൊ അർജുനൻ സുഹൃത്തായിട്ടും സ്വീകരിച്ചിരുന്നു, ഗുരുവായിട്ടും സ്വീകരിച്ചു അല്ലെ. അപ്പൊ സംരക്ഷകനായിട്ടും ഗുരുവായിട്ടും ഒക്കെ സ്വീകരിക്കുക. പൂർണ്ണമായ ആത്മസമർപ്പണം, വിനയം എന്നിവയാണ് അടുത്ത കാര്യങ്ങൾ. അപ്പൊ മഹാബലി അല്ലെ നടത്തിയതുപോലെ ആത്മസമർപ്പണം നടത്തണം. പിന്നെ അങ്ങേയറ്റത്തെ വിനയം ഉണ്ടായിരിക്കണം. അക്രൂരൻ, പിന്നെ അതേപോലെ പാണ്ഡവർ, ഇവർക്കെല്ലാം നല്ല വിനയമായിരുന്നു അല്ലെ. അപ്പൊ അതേപോലെ വിനയാന്വിതരായിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഭഗവാന്റെ പ്രീതിയും ലഭ്യമാകുന്നത്. ഇപ്പൊ ഇവിടെ ഉദാഹരണം, ഇതൊക്കെ ഉള്ളവരാരായിരുന്നു? ഗോപാലക സുഹൃത്തുക്കൾക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഏറ്റവും വലിയ ഭക്തരായിട്ട് ആര് കണക്കാക്കുന്ന? ഗോപികമാരെയും കുമാരന്മാരെയും ഒക്കെ കണക്കാക്കുന്നത്. അപ്പൊ അവർക്കെല്ലാം ഈ ഇത് ബാധകമല്ല. ഈ പിന്നെ നമ്മളിങ്ങനെ ചെയ്യണം, എല്ലാം അങ്ങനെ ചെയ്യണം, നിയമങ്ങളൊന്നും അവർക്ക് ബാധകമല്ല. എന്ന് വെച്ചാൽ അവരെല്ലാം ശുദ്ധ ഭക്തിയിൽ എത്തിച്ചേർന്നവരാണ്. അപ്പൊ എല്ലാവർക്കും ചോദിക്കുന്ന ജീവാത്മാവിന് സ്വാതന്ത്ര്യമില്ലേ എന്നുള്ളത് നമുക്ക് വരാം. അപ്പൊ അചിന്ത്യമായ ശക്തി വിശേഷങ്ങളാണ് ഭഗവാനുള്ളത്. അദ്ദേഹം ഗോലോകത്ത് ഈ സഖിമാരും അതേപോലെ ഗോപബാലന്മാരും എല്ലാവരുമായിട്ട് ലീലകളാടിയിരുന്നാലും നമ്മുടെ ആവശ്യം വന്ന ഒരു ഭക്തന്റെ ആവശ്യം വരുമ്പോ ഭഗവാൻ നമ്മുടെ അടുത്ത് ഓടിയെത്തുന്നു എന്നാണ്. അടുത്ത് പറയുന്ന തസ്മാത് അഭോ മാധുരിശ്വ ദദാതി. അപ്പൊ അവിടെ ഇത് തന്നെയാണ്, ഒരിടത്ത് സ്ഥിതനാണെങ്കിലും കാറ്റിന്റെയും മഴയുടെയും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. കാറ്റ് മഴ എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും നിയന്ത്രിക്കാൻ പറ്റാത്തതാണ്. കാറ്റിന്റെ ഗതിയെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുമോ? ഇല്ല അല്ലെ, നമുക്ക് പറ്റത്തില്ല. പക്ഷെ ഭഗവാൻ അത് പറ്റും എന്നുള്ളത്. കാറ്റിന്റെ ഗതിയെ നിയന്ത്രിക്കാനും മഴയെ നിയന്ത്രിക്കാനും ഒക്കെ നമുക്ക് ഇതൊക്കെ എന്തോ ഒരു ശക്തിയായിട്ടാണ് നമുക്ക് തോന്നുന്നത് അല്ലെ. പക്ഷെ ഭഗവാൻ അതിന്റെ എല്ലാം നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്നാണ്. മഹത്വത്തിൽ പരമപുരുഷൻ സകലതിനെയും അതിശയിപ്പിക്കുന്നു. അതാണ് തസ്മിൻ അഭോ മാധരിഷ. മാധരിഷ നമ്മൾ പറഞ്ഞു, ദേവത അല്ലെ, ഏതിന്റെ? കാറ്റിന്റെയും മഴയുടെയും ദേവതമാരെയും കൺട്രോൾ ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ അഭക്തനായ ഒരു ചിന്തകൻ കാറ്റിന്റെയോ മനസ്സിന്റെയോ വേഗത്തിൽ 100 കണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാലും പരമസത്യത്തെ
വളരെ വിദൂരമായി മാത്രമേ അറിയാൻ കഴിയൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് ബ്രഹ്മസംഹിതയിൽ 34-ാമത്തെ ശ്ലോകം 5:34 അത് പറയുന്നുണ്ട്. അപ്പൊ എന്താണ്, എത്ര നമ്മൾ ശ്രമിച്ചാലും കാറ്റിന്റെയോ പിന്നെ ഏതാണ് മനസ്സിന്റെയോ, അത് ഏറ്റവും കൂടിയ വേഗമാണ് അല്ലെ. അർജുനൻ തന്നെ പറഞ്ഞ് കാറ്റിനെ നിയന്ത്രിക്കാം, പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല എന്നല്ലേ. അപ്പൊ അത്ര നിയന്ത്രണ അതീതമായതാണ് കാറ്റും മനസ്സും. അതിന്റെ വേഗതയിൽ നമ്മൾ 100 കണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാലും എന്ത് പറ്റത്തില്ല എന്നാണ്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കത്തില്ല. ഭഗവാനെ ദൂരെ നിന്ന് മനസ്സിലാക്കാൻ പറ്റൂ, പ്രാപിക്കുന്നില്ല, നമ്മൾ ദൂരെ നിന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അതേസമയം ഒരു ശുദ്ധ ഭക്തൻ ഇതൊക്കെ സാധിക്കുന്നു. ഭഗവാനെ മനസ്സിലാക്കുന്നത് ആരാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്താണ്, നിർഭയനായ, പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത, അവ്യക്തമായ, അചിന്ത്യനായ, സർവജ്ഞാനിയായ, സർവവ്യാപിയായ, സർവശക്തനായ, എല്ലാത്തിന്റെ ഉറവിടമായ പരമപുരുഷന് വ്യക്തി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സവിശേഷതകൾ, ഭഗവാന്റെ സവിശേഷതകൾ ഒരു ഭക്തൻ മനസ്സിലാക്കേണ്ടത് എന്തൊക്കെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, എല്ലാം സർവശക്തിമാനാണ്, സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്ര ശക്തിയുണ്ട്. പിന്നെ എന്താണ്, മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തില് അവ്യക്തമാണ് അല്ലെ. ഭഗവാൻ ഇന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അവ്യക്തനാണ്. പിന്നെ ഏതാണ്, ഏറ്റവും വേഗത്തിൽ പായുന്നതാണ് അല്ലെ. അപ്പൊ പായുക എന്ന് വെച്ചാൽ റണ്ണിങ് ആണ്, എന്ന് വെച്ചാൽ എല്ലാവരുടെയും കാലം മുന്നേ എത്തുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഭഗവാൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. 3 ശക്തികളെ കുറിച്ച് നമ്മൾ പഠിച്ചു. അന്തരംഗ ശക്തി, അതായത് ആധ്യാത്മിക ലോകത്തിൽ ഭഗവാന്റെ ധാമം ആണ് അതായിട്ട് കണക്കാക്കുന്ന. തടസ്ഥ ശക്തി, എല്ലാ ജീവസത്തകളും, മനുഷ്യരും ദേവന്മാരും ഉൾപ്പെടെയുള്ള ജീവസത്തകളെല്ലാം. ബാഹ്യശക്തി, ഭൗതിക ലോകം, മായ എന്നാണ്. ഭൗതിക ലോകം എന്താണ്? മായ. അതാണ് 3 പ്രധാനപ്പെട്ട ശക്തികൾ. പിന്നെ എല്ലാം കാണുന്നതിൽ എന്ത് കണ്ടാലും അത് ഭഗവാന്റെ ശക്തി തന്നെയാണ് അല്ലെ. നമ്മളും ഭഗവാന്റെ ശക്തി തന്നെയാണ്, നമ്മുടെ ശബ്ദവും എല്ലാം ഭഗവാന്റെ ശക്തി തന്നെയായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പൊ നേരത്തെ പറഞ്ഞു, തടസ്സ ശക്തിയായ നമ്മൾ ഉത്കൃഷ്ട ജീവിയാണെന്നാണ് പറയുന്നത് അല്ലെ. തടസ്സ ശക്തികൾ നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചതാണ്. ഉത്കൃഷ്ട ജീവിയാണ് തടസ്സ ശക്തി. എങ്കിൽ തന്നെ ഗുണങ്ങളുണ്ടെങ്കിലും എന്താണ്, അളവില് കുറവാണ്, നിയന്ത്രിതമാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഭഗവാന് തുല്യമാകില്ല. ആരണ്ട് കഴിഞ്ഞ ക്ലാസ് ചോദിച്ചു ഭഗവാനാകുമെന്ന്. പക്ഷെ നമ്മൾ ഒരിക്കലും ഭഗവാന് തുല്യമാകത്തില്ല. മായയാൽ അപഹൃതരായത് കൊണ്ട്, ബഹിരംഗ ശക്തി മായയാണ് അല്ലെ, ഭൗതിക ലോകം. അപ്പം അതെന്താണ്, അപഹൃതമായത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കത്തില്ല. നമ്മൾ ഊഹാപോഹം, ഭഗവാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ ഒരു കുരുടൻ ഏതാണ് ആനയുടെ ഓരോ ശരീരഭാഗം തൊട്ട് നോക്കിയിട്ട് പറയുന്ന പോലെ ആയിരിക്കും ഊഹാപോഹക്കാര് ഭഗവാനെ കുറിച്ച് പറയുന്നത്. ഊഹാപോഹക്കാരൊക്കെ മായാവാദികൾ തുടങ്ങിയവരാണ്. അവര് ഭഗവാനെ കുറിച്ച് പറയുന്നത് അങ്ങനെയായിരിക്കും എന്നാണ്. പക്ഷെ നമുക്ക് എന്താണ്, വൈദിക ജ്ഞാനം നേടി ഭഗവാന്റെ കാരുണ്യം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനും ക്രമേണ ശുദ്ധഭക്തിയിലെത്തി ഭഗവാനെ പ്രാപിക്കാനും സാധിക്കും എന്നാണ്. എല്ലാ സേവനവും ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലായിരിക്കണം. അങ്ങനെ വരുമ്പോ ഈ ഭൗതിക ലോകമാകുന്ന മായയിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും, എന്നേക്കുമായിട്ടുള്ള മോചനം കിട്ടും. അപ്പൊ ഇവിടെ മോചനത്തിനുള്ള വഴിയും എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ ജീവാത്മാവിന് സ്വാതന്ത്ര്യം ഇല്ലേ? ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എങ്ങനത്തെ സ്വാതന്ത്ര്യമാണ്? നിയന്ത്രിത സ്വാതന്ത്ര്യമാണ് അല്ലെ. നിയന്ത്രിതമാണ്, ലിമിറ്റഡ് ആണ് അല്ലെ. സ്വാതന്ത്ര്യം ഉണ്ട്, പക്ഷെ നിയന്ത്രിതമാണ്, ലിമിറ്റഡ് ആണ്. പിന്നെ നമ്മൾ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് ആ സ്വാതന്ത്ര്യം എന്ത് ചെയ്യണം, ശരിയായ രീതിക്ക് വിനിയോഗിക്കണം. നമ്മൾ കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റണം. നമ്മൾ ഒരിക്കലും ആരാകരുത്, ഏതൊക്കെ കർമ്മങ്ങളാണ്? കർമ്മം, അകർമ്മം, വികർമ്മ അല്ലെ. അപ്പൊ വികർമ്മികൾ ഒരിക്കലും ആകാനായിട്ട് നമ്മൾ ശ്രമിക്കരുത് എന്നുള്ളതാണ്. ഇത് നമ്മൾ അവിടെ പറയുന്ന കർത്തവ്യങ്ങളിൽ അത്യധികം ശ്രദ്ധാലുവാകണം എന്ന് ഉപനിഷത്ത്, ഈശോപനിഷത്ത് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ജീവാത്മാവ് സ്വന്തം നിലയിൽ ഏതൊരു മുൻകൈയും എടുക്കേണ്ടതില്ല എന്നല്ല. എന്നുവെച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ട്,
സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളതല്ല പറയുന്നത്. പക്ഷെ എന്താണ്, ഭഗവാന്റെ അംശമായതിനാൽ ഭഗവാന്റെ മുൻകൈയെടുക്കലിൽ ഭാഗഭാക്ക ആകേണ്ടതാണ്. എന്ന് വെച്ചാൽ ഭഗവാൻ എന്താണ് തൃപ്തികരമാകുന്നത് അത് നമ്മൾ ആലോചിച്ച് കർത്തവ്യങ്ങൾ നിറവേറ്റണം. നമ്മൾ ചില കാര്യങ്ങൾ ഭഗവാന് വിട്ടുകൊടുക്കുന്നത് നമ്മൾ പറയത്തില്ലേ, നമ്മൾ നോക്കി പരാജയപ്പെടുമ്പോ നമ്മൾ പറയല്ലേ, നമ്മൾ കണ്ടമാനം നോക്കും ശരിയാക്കാനായിട്ട്, കാര്യം സാധിക്കാൻ വേണ്ടി. അപ്പൊ അവസാനം അത് നടക്കുന്നില്ല എന്ന് വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും, ഭഗവാന് വിടും അല്ലേ, ഭഗവാന്റെ ഇഷ്ടം പോലെ ആകട്ടെ എന്ന് നമ്മൾ പറയും. അപ്പൊ അതേപോലെയാണ് ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് സ്വാതന്ത്ര്യം. പക്ഷെ ആ സ്വാതന്ത്ര്യം നമ്മൾ ഒരിക്കലും മിസ്യൂസ് ചെയ്യരുത് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ മുൻകൈയിൽ പങ്കാളിയായിരിക്കണം. പ്രശ്നം എന്തിനു വേണ്ടിയാണ് നമുക്ക് വ്യക്തിഗതമായി മുൻകൈ എടുക്കേണ്ടതായിട്ടുള്ളത്? പുരാണങ്ങളിൽ നിന്നും അത് മനസ്സിലാക്കാം. പുരാണം എന്ന് പറയുന്ന ഏതാണ് സൂത്രങ്ങളുടെ അല്ലെ വ്യാഖ്യാനങ്ങളാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത